ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് CRPFനെ പറ്റിയിട്ടാണ്. CRPFന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, CRPFലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് CRPFൽ ജോയിൻ ചെയ്യാം, പിന്നെ CRPFിൽ നിന്നും എത്ര സാലറി ലഭിക്കും, ഇങ്ങനെ കുറച്ച് ഇൻഫോർമേഷൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ എന്തായാലും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. CRPF എന്ന് പറയുന്നത് സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ലാർജസ്റ്റ് പോലീസ് ഫോഴ്സ് ആണ് ഈ ഒരു CRPF. 1939 ജൂലൈ 27 CRPF ഫോം ചെയ്തത്. ഏകദേശം 246 ബറ്റാലിയനുകളിലായി ഏകദേശം 300,000 ആക്റ്റീവ് എംപ്ലോയീസ് ആണ് CRPFിനുള്ളത്. CRPFിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഇനി നമുക്ക് CRPFിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. CRPFിന്റെ ഡ്യൂട്ടീസ് വരുന്നത് രാജ്യത്തിനകത്തുള്ള സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, ആൻറ്റി നെക്സലൈറ്റ് ഏരിയാസിൽ ഓപ്പറേഷൻസ് നടത്തുക, VIP സെക്യൂരിറ്റി നൽകുക, പിന്നെ ഇലക്ഷൻ ഡ്യൂട്ടീസിലെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ഇതൊക്കെയാണ് CRPFിന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. CRPFിന്റെ ഫിസിക്കൽ ടെസ്റ്റ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെയാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. അതായത് ഏകദേശം ഒരു 5:30 നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം വൈകുന്നേരം മാത്രമേ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുവരെയുള്ള ഫുഡും മറ്റു സാധനങ്ങളും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഫിസിക്കൽ ടെസ്റ്റിന് മെയിനായിട്ട് നോക്കുന്നത് റണ്ണിങ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് 5 കിലോമീറ്റർ റണ്ണിങ്, അതും 24 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 1.6 കിലോമീറ്റർ, അതും 8 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഹൈറ്റ് വരുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 170 സെൻറ്റിമീറ്റർ ആണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നോക്കുവാണെങ്കിൽ 157 സെൻറ്റിമീറ്ററും വേണം. CRPFലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിളിക്കുന്നത് സോൺ വൈസ് ആയിട്ടാണ്. കേരളത്തിൽ മാത്രം ഏകദേശം 110 മുതൽ 130 വേക്കൻസി വരെ ഉണ്ടാകാറുണ്ട്. CRPFിന്റെ സാലറി വരുന്നത്, അതായത് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത് 26,000 രൂപ മുതലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോസ് ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇറ്റ്സ് മീ ധനുഷോവി സൈനിങ് ഓഫ്.